മലയാളത്തിന് ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണഗ്രന്ഥവും വർത്തമാനപത്രവും പാഠപുസ്തകങ്ങളും സമ്മാനിച്ച ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ 212ാമത് ജന്മദിനത്തിലെഴുതിയ കവിത. നോബൽ സമ്മാന ജേതാവായ ജർമ്മൻ സാഹിത്യകാരൻ ഹെർമൻ ഹെസ്സെയുടെ മാതൃപിതാവായിരുന്നു ഹെർമൻ ഗുണ്ടർട്ട്. കവിത മഹാനായ മലയാളിക്ക്. രചന ജോയ് വാഴയിൽ. ആലാപനം വിദ്യാ സനൽ. കാടാണൊരേടമതിരായി ഗിരിസഹ്യനാളും നാടാണിതിന്നു കടൽ പശ്ചിമദിഗ്വിലാസം. ഈടാർന്ന സസ്യഹരിതാഭയിലിങ്ങു രാഗക്കൂടാർന്ന ചാരുമൊഴിയൻ മലയാളമല്ലോ. ഗുണ്ടർട്ടു വന്നു പരദേശി മഹാനുഭാവൻ കണ്ടൻ പൊടിക്കരയിൽ ദൈവമലർവനത്തെ കൊണ്ടാടി മധുരവാങ്മൊഴി തീർത്തു താരിൻ ചെണ്ടായതിൻ പ്രഥമമാകിയ ശബ്ദകോശം. പോരാ രചിച്ചു കൃതിയേറെ സമാഹരിച്ചു ധാരാളമീ മധുരഭാഷ വഹിച്ച പുണ്യം. പേരാർന്ന പത്രവുമൊരുക്കി മൊഴിക്കു ചന്തം ചേരാൻ രചിച്ചു പലതങ്ങനെ സാരഗർഭം. നൂറ്റാണ്ടു രണ്ടു തികയുന്നിതു സൗമ്യഹൃത്തായി പോറ്റാനണഞ്ഞ മഹിതാത്മനയോർക്ക ഭാഷേ. ചെറ്റാർന്നിടൊല്ല ഹൃദി നിന്ദ്യകൃതഘ്നഭാവം മാറ്റാർന്ന പൊന്നിലണു ചേർന്നിടൊല കളങ്കം. നീയാണു സംസ്കൃതി പഠിച്ചു വളർന്നിടട്ടെ ആയാസമെന്നി മലയാളമൊഴിക്കിടാങ്ങൾ. ശ്രീയാർന്നു ഹെസ്സയുടെ മാതൃപിതാവുമിങ്ങു ഛായാപഥത്തിൽ വിലസട്ടെ വിഭാകരൻ പോൽ.